വിനോദൻ ചേരുന്നു. ശ്രീ വിനോദൻ, ഈ മണലൂരിൽ ഈ വാതക ശ്മശാനത്തിന് എന്താണ് സംഭവിച്ചത്? ഈ വാതക ശ്മശാനം 2014 ഞാൻ പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ഇത് നിർമ്മാണം ആരംഭിക്കുകയും ഞാൻ പ്രസിഡന്റായിരിക്കുമ്പോൾ തന്നെ പൂർത്തിയാവുകയും ചെയ്ത പദ്ധതിയാണ്. 37 ലക്ഷം രൂപ അനുവദിച്ച് സർക്കാരിന്റെ ശുചിത്വ പദ്ധതിയുടെ ഭാഗമായിട്ട് ആരംഭിച്ചതാണ്. നമ്മൾ എല്ലാ വർഷവും അത് AMC നല്ല കമ്പനികൾ സെലക്ട് ചെയ്തുകൊണ്ട് AMC കൊടുത്തു വരാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ അപ്പോൾ തീർക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം കൊടുത്ത AMC കൊടുത്ത കമ്പനി അല്ല വ്യക്തി അത് വേണ്ട രീതിയിലുള്ള AMC നടത്താതെ അത് കേട് സംഭവിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അതിന് 2 ബർണർ കത്തിപ്പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം അത് അടച്ചിടേണ്ട അവസ്ഥയിലേക്ക് മാറാണ്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ മൃതശരീരങ്ങൾ സംസ്കരിക്കുന്ന ഒരു ശ്മശാനമാണ് മണലൂർ പഞ്ചായത്തിലെ ഈ ഗ്യാസ് ക്രിമറ്റോറിയം. അത് വേണ്ട രീതിയിൽ സംരക്ഷിക്കുന്നതിൽ AMC കൊടുത്ത് സംരക്ഷിക്കുന്നതിൽ പഞ്ചായത്തിന്റെ ഭരണസമിതിക്കുണ്ടായിട്ടുള്ള പരാജയമാണ്, ഭരിക്കുന്ന പ്രസിഡന്റിനും കക്ഷികൾക്കും ഉണ്ടായിട്ടുള്ള പരാജയമാണ് ഇപ്പോഴത്തെ ഈ ക്രിമിറ്റോറിയത്തിന്റെ പ്രതിസന്ധിക്ക് കാരണമെന്ന് നമുക്ക് അന്വേഷിച്ച ബോധ്യപ്പെടും. ഇപ്പോൾ അടിയന്തരമായി എന്ത് പ്രവർത്തനം നടത്തിയാൽ ഈ ശ്മശാനം മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ യോഗ്യമാകും? 2 ബർണർ, അതിന്റെ 2 ബർണർ കത്തിപ്പോയിട്ടുണ്ട്. 2 ബർണർ മാത്രം മാറ്റിയാൽ തൽക്കാലം ഒരു 10-75,000 രൂപ ചെലവ് ചെയ്താൽ നമുക്കത് പ്രവർത്തിക്കാൻ സാധ്യമാകും. പക്ഷെ അതിനേക്കാൾ ഉപരിയായി ഈ 2015 പ്രളയത്തില് വെള്ളം കയറി മൊത്തം അതിന്റെ അകത്ത് വെള്ളം കയറിയപ്പോ അതിന്റെ അകത്തുള്ള അടിയിൽ വിരിച്ചിട്ടുള്ള ഇഷ്ടികകളൊക്കെ ഇളക്കം സംഭവിക്കുകയും ലീക്ക് ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള കുറച്ച് തകരാറ് കൂടിയുണ്ട്. അപ്പൊ മൊത്തം അത് ഒന്ന് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ ഏതാണ്ട് ഒരു 3-3.5 ലക്ഷം രൂപ വരും എന്നാണ് ഇപ്പോൾ ഒരു എസ്റ്റിമേറ്റ് ലഭ്യമായിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുന്നത്. അങ്ങനെയാണെങ്കിൽ അത് നല്ലവണ്ണം കൃത്യമായിട്ടല്ല പണി പൂർത്തിയാക്കാണ് നല്ലത്. പക്ഷെ ഇപ്പോൾ അടിയന്തരമായിട്ട് വേണമെങ്കിൽ ഈ 2 ബർണർ മാറ്റാൻ ഏതാണ്ട് 75,000 രൂപ ഉണ്ടെങ്കിൽ അത് പണി പൂർത്തിയായിട്ട് പ്രവർത്തനം ആരംഭിക്കാൻ സാധ്യമാകും. ഏറ്റവും ഇമ്പോർട്ടന്റ് പഞ്ചായത്താണോ ഈ പണം മുടക്കേണ്ടത് അതോ സ്വകാര്യ വ്യക്തികളിൽ കരാർ ഏറ്റെടുത്തവർ തന്നെ പണം മുടക്കേണ്ടി വരുമോ? അല്ല, ഇപ്പോൾ AMC കഴിഞ്ഞതിന്റെ AMC കഴിഞ്ഞവരുടെ AMC കാലഘട്ടത്തിൽ അവർ വേണ്ട രീതിയിൽ ആ കമ്പനി ഒരു പറവൂരുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നിയെടുത്തിരുന്നത്. അത് വേണ്ട രീതിയിൽ വന്നത് സംരക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും കുറ്റകരമായിട്ടുള്ള അനാസ്ഥ. അത് നോക്കുന്നതിൽ അത് പരിശോധിക്കുന്നതിൽ പഞ്ചായത്തിന് ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പഞ്ചായത്ത് ഇത് നന്നാക്കിയ ശേഷം മാത്രമേ മറ്റൊരു ഏജൻസിയെ ഏൽപ്പിക്കാൻ കഴിയുകയുള്ളൂ, ആ അവസ്ഥയിലാണോ? അല്ല, പഞ്ചായത്ത് സാധനം നേരിട്ടിട്ട് ചെയ്യുന്ന ഒരു ക്രിമിറ്റോറിയാണത്. പഞ്ചായത്ത് നേരിട്ട് ചെയ്യുന്ന ക്രിമിറ്റോറി മാത്രമല്ല, പഞ്ചായത്ത് എല്ലാ വർഷവും AMC വെച്ച് ഒരു നെന്മാറ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളെയോ സ്ഥാപനങ്ങളെയോ AMC ഏൽപ്പിക്കണം. ഇതുമായി യാതൊരു ബന്ധമില്ലാത്ത ചില ആളുകളെ ഇതിലെ ഏജൻസി ആയിട്ട് AMC ഏൽപ്പിച്ചതുകൊണ്ടാണ് അവർ വേണ്ട രീതിയിൽ സംരക്ഷിച്ചു പോരാതിരുന്നത്. AMC വെക്കുന്നുണ്ട് ഒരു പ്രോജക്റ്റ്. 2014 മുതൽ മണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ എല്ലാ വർഷവും ഇതിന്റെ മെയിൻ്റനൻസിന് വേണ്ടി ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി വെക്കുന്നുണ്ട്. അതിൽ നിന്ന് പൈസ ചെലവ് ചെയ്യാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും എന്ത് കേട് സംഭവിച്ചാലും AMC കൊടുത്താൽ AMC പെടാത്ത കാര്യങ്ങളുണ്ട്. AMC എന്ന് പറയുന്നത് നമ്മൾ സർവീസും മറ്റു കാര്യങ്ങളാണ്. അതിനേക്കാൾ കൂടുതൽ ഒരു വലിയ സംഖ്യ ചെലവ് വരികയാണെങ്കിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ട് വലിയ അപകടം സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതിന് വേണ്ടി AMC കൂടാതെ തന്നെ ഒരു സംഖ്യ മാറ്റിവെക്കാറുണ്ട്. അതുകൂടെ ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ സാധ്യമാകുന്നതാണ്. പക്ഷെ കഴിഞ്ഞ വർഷത്തെ AMC നൽകിയ സ്ഥാപനത്തിന്റെ ഗുരുതരമായുള്ള വീഴ്ചയാണ് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിക്ക് കാരണം. അത് പരിശോധിക്കുന്നതിൽ പഞ്ചായത്തും പരാജയപ്പെട്ടു, ഉദ്യോഗസ്ഥന്മാരും പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ശ്രീ വിനോദൻ, ദയവായി ടെലിഫോൺ ലൈനിൽ തുടരുക. പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ സൈമൺ, പഞ്ചായത്തിന്റെ